ഇന്നത്തെ വീഡിയോ തൊണ്ടവേദന, ജലദോഷം, കഫം കെട്ടിക്കിടക്കുക, പനി സംബന്ധമായിട്ടുള്ള എല്ലാ തരം അസുഖങ്ങൾക്കും ഫലപ്രദമായിട്ടുള്ള ഒരു ചുക്ക് കാപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ 3.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് 120 ഗ്രാം കരിപ്പോട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് ക്വാളിറ്റി കൂടുതലുള്ള കരിപ്പോട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ ഇടിച്ചാലൊന്നും പെട്ടെന്ന് പൊട്ടി വരത്തില്ല. അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ കിടന്ന് മെൽറ്റ് ആയിക്കോളും. ഇനി നമുക്കിതിലേക്ക് ഒരു 10 അല്ലി ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീര് വരുന്നിടം വരെ ഒന്ന് ചതച്ചെടുക്കണം. വലിയ ചെറിയുള്ളിയാണ്. ചെറുതാണെങ്കിൽ ഒരു 10-15 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ കുറച്ച് ചുക്ക് എടുത്തിട്ടുണ്ട്. ചുക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം ഇഞ്ചി നമുക്ക് ചതച്ച് ചേർത്ത് കൊടുക്കാം. ചുക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 1 ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവിടെ ഞാൻ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വെട്ടി തിളപ്പിക്കാം. ഏകദേശം ഇതൊരു 1.25 കപ്പ് വരെ ആവുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കണം. അതായത് 3.5 കപ്പിൽ വെച്ച വെള്ളം 1.25 കപ്പ് വരെ ആകുന്ന രീതിയിൽ നമ്മൾ തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലതായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചതിന് ശേഷം 1/2 ഗ്ലാസ് നമുക്ക് ചൂടോടുകൂടി കുടിക്കാം. ഇത് ഒരു ദിവസം 1/2 ഗ്ലാസ് വെച്ചിട്ട് 3 നേരം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കഫക്കെട്ടും ജലദോഷവും തൊണ്ടവേദന തുടങ്ങിയ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. നല്ല ചൂടോടുകൂടി തന്നെ ഇത് കുടിക്കണം. ഇനി ഇത് നമുക്ക് ബാലൻസ് വെച്ചിട്ട് ആ സത്തിൽ തന്നെ ഈ ഒരു വെള്ളം ഒഴിച്ച് വെച്ചേക്കാം. നമുക്ക് വേണ്ടുന്നത് എപ്പോഴാണോ അപ്പോൾ നമുക്ക് തിളപ്പിച്ച് വീണ്ടും കുടിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും താങ്ക്